നമ്മുടെ ഡെയിലി ലൈഫിൽ നമ്മൾ കൂടുതലായി ഉപയോഗിക്കുന്ന രണ്ട് കാര്യങ്ങളാണ് പാലും പാലുൽപ്പന്നങ്ങളും. ഇവ UAEയിലെ സ്റ്റോറുകളിൽ എത്തുന്നത് വിവിധതരം ഫാമുകൾ വഴിയാണ്. അങ്ങനെ ഒരു ഡയറി ഫാമിലേക്കാണ് ഞാൻ ഇന്ന് നിങ്ങളെ കൊണ്ടുപോകുന്നത്. ദുബായിലെ അൽ ഖവനേജ് എന്ന സ്ഥലത്തുള്ള അൽ റവാബി ഫാമിലേക്കാണ് നമ്മൾ ഇന്ന് പോകുന്നത്. ഈ ഫാം വിസിറ്റിങ്ങിനായി യാതൊരു വിധത്തിലുള്ള എൻട്രി ഫീസും ഇല്ല. പക്ഷേ ഫ്രൈഡേ സാറ്റർഡേ മാത്രമേ പുറത്തുള്ളവർക്ക് ഫാം വിസിറ്റ് ചെയ്യാൻ അനുവാദമുള്ളൂ. നമ്മൾ അൽ റവാബി ഫാമിൽ എത്തിയിട്ടുണ്ട്. ഇനി നമുക്ക് ഫാമിൻ്റെ ഉള്ളിലോട്ട് പോകാം. ഫ്രഷ് ജ്യൂസസും ഈ അൽ റവാബി കമ്പനി പ്രൊഡ്യൂസ് ചെയ്യുന്നുണ്ട്. പക്ഷേ നമ്മളിന്ന് വിസിറ്റ് ചെയ്യാൻ പോകുന്നത് മിൽക്ക് പ്രൊഡക്ഷൻ യൂണിറ്റിലേക്കാണ്. ഹലോ, ഗുഡ് മോർണിംഗ് ഗൈസ്. സോ നമ്മളിപ്പം അൽ റവാബി ഫാമിൽ എത്തിയിട്ടാണുള്ളത്. അപ്പോൾ ഇവിടെ വരുന്ന ആൾക്കാർക്ക് വേണ്ടിയിട്ട് ഒരു ഫാം വിസിറ്റ് എന്നുള്ളൊരു സംഭവമുണ്ട്. അപ്പോൾ അതിന് നമുക്ക് മുന്നേ ബുക്ക് ചെയ്യണം. നമ്മളൊരു 2 മാസം മുന്നേ ബുക്ക് ചെയ്തതാണ്. അപ്പം ഈ കൊല്ലത്തെ അവസാനത്തെ ഡേറ്റ് ആയിട്ട് ഇപ്പോൾ 27 ഡിസംബർ നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഫാമിലി എല്ലാവരും വന്നിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും കൂടെ തന്നെ ഉണ്ട്. ബാക്കിയൊക്കെ നമുക്ക് വീഡിയോയിൽ കാണാം. നമ്മളിപ്പോൾ ബസ്സിൽ കയറിയിട്ടുണ്ട്. ഇനി നമ്മൾ ഫാമിൽ വിസിറ്റ് ചെയ്യാൻ പോവാണ്. ഈ ബസ്സിൻ്റെ ടയറൊക്കെ വാഷ് ചെയ്തതിന് ശേഷമാണ് നമ്മൾ ഫാമിലേക്ക് കടക്കുന്നത്. ഈ അൽ റവാബി ഫാമിനെ പറ്റിയുള്ള കൂടുതൽ ഇൻഫർമേഷൻസ് ഞാൻ എൻ്റെ ഈ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. നിങ്ങൾ ചെക്ക് ചെയ്തോളൂ. ആദ്യം തന്നെ നമ്മൾ പോകുന്നത് മിൽക്ക് പ്രൊഡക്ഷൻ യൂണിറ്റിലേക്കാണ്. ഇതിലോട്ടേക്ക് കയറുമ്പോൾ തന്നെ നമുക്കൊരു ചെറിയ മ്യൂസിയം ഇവിടെ കാണാൻ പറ്റും. ഇത് മിൽക്ക് പ്രൊഡക്ഷൻ യൂണിറ്റ് ആണ്. ഇപ്പോൾ ഏകദേശം 200ഓളം പശുക്കളിൽ നിന്നാണ് പാലെടുത്തുകൊണ്ടിരിക്കുന്നത്. ഒരു ദിവസം ഏകദേശം 4 ലക്ഷം ലിറ്ററോളം മിൽക്ക് ഇവിടെ പ്രൊഡ്യൂസ് ചെയ്യുന്നുണ്ട്. വളരെ ക്ലീൻ ആയിട്ടാണ് ഈ പ്രോസസ്സൊക്കെ നടക്കുന്നത്. ഇത് UAEയിലെ ഒരു ലോക്കലി പ്രൊഡ്യൂസ് ചെയ്യുന്ന ഒരു ഫാമാണ്. അതുകൊണ്ട് തന്നെ ഈ ഉൽപ്പന്നങ്ങൾ ആൾക്കാരിലേക്ക് കൂടുതലായിട്ട് എത്തിപ്പെടുന്നുണ്ട്. ഏർലി മോർണിംഗും പിന്നെ ഈവനിങ്ങും ആണ് ഈ പ്രൊഡക്ട്സുകളൊക്കെ അവർ സ്റ്റോറിൽ എത്തിക്കുന്നത്. ഇവിടെ ഏകദേശം 1500ഓളം എംപ്ലോയീസ് വർക്ക് ചെയ്യുന്നുണ്ട്. ഈ ഫാമിനെ പറ്റിയുള്ള കൂടുതൽ ഡീറ്റെയിൽസ് ഫാം കോർഡിനേറ്ററായ അഫ്സീറയോട് ചോദിച്ച് മനസ്സിലാക്കാം. നമ്മളിവിടുത്തെ പശുക്കൾ എന്ന് പറയുന്നത് ഫോറിനിൽ ജർമ്മനിയിൽ ഇമ്പോർട്ട് ചെയ്ത പശുക്കളാണ്. സോ അത് ഭയങ്കര ഹാർഡായിട്ട് ടെമ്പറേച്ചറായിട്ട് അഡാപ്റ്റ് ചെയ്യാന്ന് പറയുന്നത്. അപ്പം നമ്മളിവിടെ ഒരു കൂളിംഗ് സിസ്റ്റം അവർക്ക് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. എല്ലാ പാർട്സുമായിട്ട് കൂളിംഗ് സിസ്റ്റം പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. 3 മിനിറ്റ് സ്റ്റേഷനുണ്ട്. സോ അതാണ് നമ്മളിപ്പോൾ പശുക്കളെ കിട്ടിയത്. സോ ഇന്നൊരു പശുക്കളെ കഴിയുന്ന സമയത്ത് നമ്മൾ ആദ്യം പശുക്കളെ ചെക്ക് ചെയ്യും. സർക്കെന്തെങ്കിലും ഹെൽത്ത് പ്രോബ്ലം ഉണ്ടെങ്കിൽ എല്ലാ പാലും കൂടി മിക്സ് ആയിട്ടാണ് വരാം. സോ അവരത് ചെക്ക് ചെയ്തതിന് ശേഷമാണ് നമ്മൾ വീട്ടിൽ പാലൊക്കെ കൊടുക്കുന്നത്. അവരാദ്യം ഷവറിങ് ചെയ്യുന്നത്. പിന്നെ വന്നിട്ട് അവിടെ വന്നതിന് ശേഷം അവരുടെ അതിലേക്ക് സിംറ്റംസ് ഉണ്ടെങ്കിൽ അത് ക്ലീൻ ചെയ്തതിന് ശേഷം അറ്റാച്ച് ചെയ്യും. പിന്നെയാണ് പിന്നെ പ്രോസസ്സ് തലമുറയിലേക്ക്. സോ അതിനുശേഷം അവിടെ ലൈറ്റ്സ് കാണാം. ഗ്രീൻ ലൈറ്റ്സ്, റെഡ് ലൈറ്റ്സ് ഇൻഡിക്കേഷൻ ആണ്. അതായത് ക്ലീനിങ് പ്രോസസ് നടത്തുന്നുണ്ടോ കഴിഞ്ഞോ എന്നുള്ള ഇൻഡിക്കേഷൻ. കഴിഞ്ഞെങ്കിൽ വീണ്ടും വാഷ് ഓഫ് ചെയ്യും. സെയിം ആൻസെപ്റ്റ് ഫോട്ടോകൾ നമ്മൾ ക്ലീൻ ചെയ്യും. അതിനുശേഷം അവർ പോകുന്ന സമയത്ത് വീണ്ടും അവർക്ക് ഷവറിങ് ചെയ്യും. സോ അവർക്ക് കയറുമ്പോഴും പോകുമ്പോഴാണ് 3 പ്രാവശ്യമാണെങ്കിൽ 4 പ്രാവശ്യമാണ് അവർക്ക് ഷവറിങ് ദിവസം. കുട്ടികൾക്കൊക്കെ കളിക്കാനായിട്ട് ചെറിയൊരു പാർക്ക് അവർ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ഇവിടെ നമ്മൾ ബ്രീഫിംഗ് സെഷൻ കുറച്ച്
കുറച്ച് നമ്മുടെ അൽ റവാബിയുടെ പ്രൊഡക്ട്സിനെ കുറിച്ച്. ഇവിടെയാണ് ക്ലാസ് അറേഞ്ച് ചെയ്തിരിക്കുന്നത്. അൽ റവാബി പ്രൊഡക്ട്സിനെ പറ്റിയുള്ള കൂടുതൽ ഡീറ്റെയിൽസ് ഇതിലൂടെ നമുക്കറിയാം. ഇവിടെ ചെറിയൊരു ബ്രീഫിംഗ് സെക്ഷൻ ഉണ്ട്. ഇത് ഈ അൽ റവാബി ഫാമിനെ പറ്റിയുള്ള ചെറിയൊരു വീഡിയോ ആണ്. ഇപ്പോൾ നമ്മൾ ഫാമിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഒരുപാട് പശുക്കളെ നിങ്ങൾക്കിപ്പോൾ കാണാം. ഇവർ നമ്മൾ ഈ കാഴ്ചകളൊക്കെ കാണുന്ന സമയത്ത് തന്നെ കൂടുതൽ ഡീറ്റെയിൽസ് അതിനെപ്പറ്റി എക്സ്പ്ലെയിൻ ചെയ്ത് തരുന്നുണ്ട്. ഇവിടുത്തെ കൂടുതലുള്ള പശുക്കളും ജർമ്മനിയിൽ നിന്നും ഹോളണ്ടിൽ നിന്നും കൊണ്ടുവന്നവയാണ്. ഏകദേശം 360 ഏക്കറിലായിട്ടാണ് ഈ ഫാം ബിൽഡ് ചെയ്തിരിക്കുന്നത്. This is the youngest section of Al Rawabi. We have about 35 to 40 newborns every day at Al Rawabi. This section, we have both males and females. They're about 15 to 20 days old. They take their mother's yellow milk for the first 15 days, after which they shift into this section. We give them cornflakes with milk here. ഇവിടെ പശുവിന് കൊടുക്കുന്ന പുല്ല് സൗത്ത് ആഫ്രിക്ക, സുഡാൻ എന്നീ രാജ്യങ്ങളിൽ നിന്ന് വരുന്നതാണ്. You'll get to see soya beans to your left. Expiry products are dumped through the black color hood on your left. ഇനി നമ്മൾ പോകുന്നത് ഡയറി പ്ലാന്റിലേക്കാണ്. ഇവിടെ നിന്നാണ് ഡയറി പ്രൊഡക്ട്സിൻ്റെ പാക്കിംഗ് ഒക്കെ നടക്കുന്നത്. ഇത് ക്വാളിറ്റി കൺട്രോൾ സെക്ഷനാണ്. ഇവിടെ എന്തൊക്കെ പ്രോസസ്സ് നടക്കുന്നത്? ഇവിടെ നമ്മൾ സ്റ്റെറിലൈസ് ചെയ്ത പ്രൊഡക്റ്റ് കൊണ്ടുവന്നിട്ട് നമ്മളിവിടെ ഈ റൗണ്ട് ഫിംഗർ അതൊന്നാണ് ഫില്ലിങ് ചെയ്തിട്ട് അത് ചെറിയ റൗണ്ട് ഫിംഗറാണ് നമ്മൾ ക്യാപ്പിങ് ചെയ്യുന്നത്. സോ ഫില്ലിങ്ങിനും ക്യാപ്പിങ്ങിനും ഇടയിൽ അതിലൂടെ പോയി അവിടുന്ന് റീഡിങ് ചെയ്തുകൊണ്ടോ. സോ ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് ലോ ഫാറ്റ് 3 ലിറ്ററാണ്. സോ 3 ലിറ്ററിന് ലോ ഫാറ്റ് ചെയ്തതിന് ശേഷം ഇത് ആക്ച്വലി സെമി ഓട്ടോമാറ്റിക്കാണ്. ഇവിടെ നമുക്ക് ഓട്ടോമാറ്റിക് ചെയ്തതിന് ശേഷം അവിടെ മാനുവലാണ് ചെയ്യുന്നത്. ബോട്ടിൽസ് പാക്ക് ചെയ്തതിന് ശേഷം വർക്കേഴ്സ് വന്നിട്ട് ഇതെന്തുകൊണ്ട് മാനുവൽ ചെയ്യുന്നത്? എന്താണ് അതിൽ ഈ ഒരു പ്രോസസ് നമ്മൾക്ക് അവിടെ ഉണ്ട് ഓട്ടോമാറ്റിക് സെഷൻ. ഇവിടെ മാത്രം ഇതിപ്പം മുന്നേ ഉള്ളതാണ്. ഇവിടെ നമ്മുടെ വർഷങ്ങൾ ഓട്ടോമാറ്റിക് കൊണ്ടുവരാൻ നമുക്കാണ്. പുതിയതായിട്ട് ആ ഭാഗത്ത് ഒരു 7 മാസമായിട്ട് പുതിയതായിട്ട് നമുക്ക് റോബോട്ട് സിസ്റ്റം 2 റോബോട്ട് സിസ്റ്റം അവിടെ പുതിയതായിട്ട് പോകാം. ഇപ്പം ഇതിൻ്റെ മെയിൻ്റനൻസ് ഒക്കെ ഡെയിലി നടക്കും. ഇങ്ങനെയാണ് ഇതിനുള്ള ആൾക്കാരുടെ ഇത് ശരിക്കും അത് ഓരോ പ്ലേറ്റ് ഉണ്ടാവും. ആ പ്ലേറ്റിലൊക്കെ നമ്മളിവിടെ ക്ലീൻ ചെയ്യും. ഓരോ പൈപ്പ് ക്ലീൻ ചെയ്യും. ഓരോ സെക്ഷനും ക്ലീൻ ചെയ്യും. ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ് ക്ലീനിങ്. ഹൈജീൻ ക്ലീൻ ചെയ്യുന്നുണ്ട്. നമ്മുടെ നാട്ടിൽ പാക്കറ്റ്സ് അല്ലേ എസ്പെഷ്യലി UAE-യിലുള്ള കുട്ടികൾ ശരിക്കും ഇവിടെ വരുന്നത്. കാരണം അവരോട് നമ്മൾ ചോദിക്കുകയാണ് എവിടുന്നാ വീട്ടിലിരുന്നെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവർ പറയും യൂന്ന് അല്ലെങ്കിൽ അടിക്ക് എന്നാണ് പാല് കിട്ടാന്ന് പറയും. സോ അവരോട് വന്നു കഴിഞ്ഞാൽ പശുവിൽ നിന്നാണ് പാല് കിട്ടാന്നുള്ളത്. കുട്ടിക്കൊക്കെ ഒരുപാട് ഇഷ്ടമാവും. കാരണം നമുക്കിതൊക്കെ മനസ്സിലാക്കിയാൽ മാത്രമേ ഇതിൻ്റെ ഒരു വാല്യൂ ഇവിടെ എന്താ സംഭവം ഇതിൻ്റെ വാല്യൂ ഒരു മിൽക്ക് എങ്ങനെയാണ് ഉണ്ടാവുന്നത് അതിൻ്റെ പ്രൊഡക്ഷനെ പറ്റിയിട്ടൊക്കെ മനസ്സിലാക്കാൻ പറ്റും.
റവാബി ഫാമിനെ പറ്റി കൂടുതൽ നമുക്ക് ഇൻഫർമേഷൻ തന്ന ഹഫ്സിനക്കും തമ്മിലും ഒരുപാട് നന്ദി. നിങ്ങളെല്ലാവരും റവാബി ഫാമിലെ അതിനെപ്പറ്റി നിങ്ങൾ നേരിട്ട് കണ്ട് മനസ്സിലാക്കാനുള്ള ഒരു അവസരം നിങ്ങൾക്ക് ഈ ഫാം വിസിറ്റ് ചെയ്യുന്നതിലൂടെ കിട്ടും. അപ്പൊ എല്ലാവരും സമയത്ത് വരിക. ഈ ഫാമിനെ പറ്റിയുള്ള കൂടുതൽ വിവരങ്ങൾ അറിയാനായി ഡിസ്ക്രിപ്ഷൻ ബോക്സ് ചെക്ക് ചെയ്തോളൂ. അപ്പോൾ എല്ലായ്പ്പോഴും പറയുന്നത് പോലെ നിങ്ങളെൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്ത് കഴിഞ്ഞാൽ തൊട്ടടുത്തൊരു ബെല്ലൈക്കൺ കൂടി വരും. അതിൽ ഓൾ എന്നുള്ള ഓപ്ഷൻ പ്രസ് ചെയ്യണം. അപ്പോൾ മാത്രമേ ഞാൻ ഫ്യൂച്ചറിൽ വീഡിയോസ് ഇടുമ്പോൾ നിങ്ങൾക്ക് അപ്പം തന്നെ നോട്ടിഫിക്കേഷൻ വരുള്ളൂ. എന്നാൽ പിന്നെ അടുത്തൊരു വീഡിയോയുമായി കാണുന്നത് വരെ എല്ലാവർക്കും ബൈ.